ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी, प्रणाम प्रभु जी। हरे कृष्णा। ഹരേ കൃഷ്ണ. ഗുരുപ്രണാമം. ഓം അജ്ഞാനാതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാരസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഭക്തി വിനോദ് ദാസ് ഠാക്കൂർജിയുടെ ചരിതമാണ് നോക്കുന്നത്. ഷെയർ ചെയ്യാം. ഭക്തി വിനോദ് ദാസ് ഠാക്കൂറിന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ കണ്ടിരുന്നു. അത് കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ട് ഈ സ്ലൈഡ്സിലുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് പറഞ്ഞു പോവാം. ഭക്തി വിനോദ് ഠാക്കൂർ ദാസിന്റെ പ്രണീതിയാണ് അത് വരുന്നത്. നമോ ഭക്തി വിനോദായ സച്ചിദാനന്ദ നാമിനെ ഗൗരശക്തി സ്വരൂപായ രൂപാനുഗ പരായത്തെ. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ ശക്തിയായിട്ടുള്ള സച്ചിദാനന്ദ ഭക്തി വിനോദിന് ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അദ്ദേഹം രൂപ തുടങ്ങിയ ഗോസ്വാമിമാരെ കർശനമായിട്ട് പിന്തുടർന്നിരുന്നു. അതായത് സ്ട്രിക്റ്റ് ആയിട്ട് മറ്റ് ഗോസ്വാമി, അതായത് രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, മറ്റ് ഗോപാലഭട്ട ഗോസ്വാമി തുടങ്ങിയ 6 ഗോസ്വാമിമാരുടെയും നിർദ്ദേശങ്ങൾ ശരിയാവണ്ണം സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിരുന്നിട്ടുള്ള ഗോസ്വാമിയാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹം 1738 ആണ് ജനിച്ചത്. നാദിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് ആനന്ദചന്ദ്ര ദത്ത എന്നായിരുന്നു. അമ്മയുടെ പേര് ജഗത് മോഹിനി. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഗുരു ആണ് ജഗന്നാഥ് ദാസ് ബാബാജി. പറയുന്നത് ക്ലിയർ ആവുണ്ടോ? ഹരേ കൃഷ്ണ. ക്ലിയർ ആവുന്നുണ്ട് പ്രഭു ജി, ക്ലിയർ ആവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. അമ്മയുടെ പേരാണ് ജഗത് മോഹിനി. ഗുരുവിന്റെ നാമം ജഗന്നാഥ് ദാസ് ബാബാജി. അദ്ദേഹത്തിന്റെ ദീക്ഷ നെയിമാണ്
ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പൊ ആ ദീക്ഷാ നെയിമിന്റെ ഫുൾ നെയിം ശ്രീ സത്ത് ചിത് ആനന്ദ ഭക്തി വിനോദ ഠാക്കൂർ എന്നായിരുന്നു. അദ്ദേഹം മഹാനായിട്ടുള്ള ഒരു വൈഷ്ണവനായിരുന്നു, കവിയായിരുന്നു, പ്രസംഗകനായിരുന്നു, ആചാര്യനായിരുന്നു, ഒരു മജിസ്ട്രേറ്റ് ആയിരുന്നു. അപ്പൊ ഈ വൈഷ്ണവ ഈ കലിയുഗത്തിൽ തന്നെ ആ ഗോസ്വാമികളിൽ വെച്ചിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ആചാര്യനാണ് ആര്? ഭക്തി വിനോദ് ഠാക്കൂർ. അദ്ദേഹം തൂലിക ഉപയോഗിച്ചിട്ടാണ് എല്ലാ അദ്ദേഹത്തിന്റെ ടൂൾ എന്ന് പറയുന്നത് തൂലികയായിരുന്നു. അദ്ദേഹം പല വിധത്തിലുള്ള ലേഖനങ്ങൾ, ആർട്ടിക്കിൾസ് ഇതെല്ലാം എഴുതുന്നുണ്ടായിരുന്നു. അതേ രീതിയിൽ ആണ് അദ്ദേഹത്തിന് ആ വൈഷ്ണവിസം, ആ ഹരേനാമ, ഭഗവാന്റെ ആ ഹരേനാമ പ്രസ്ഥാന സങ്കീർത്തനം ശരിയാവണ്ണമുള്ള ആ ഒരു സിദ്ധാന്തം ജനങ്ങളിലേക്ക്, വൈഷ്ണവ സിദ്ധാന്തങ്ങൾ ശരിയാവണ്ണം ജനങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് സഹായിച്ചു, അദ്ദേഹത്തിന്റെ കൃതികളിൽ കൂടെയും ആർട്ടിക്കിൾസിലെ കൂടെയും ഒക്കെ. അപ്പൊ അതോടൊപ്പം തന്നെ മറ്റ് അപസമ്പ്രദായങ്ങളെല്ലാം തകർത്തു. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹരിനാമ ചിന്താമണി, ഭജന രഹസ്യം മുതലായിട്ടുള്ള 100 ആത്മീയ ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. അതോടൊപ്പം തന്നെ ആ ചൈതന്യ യോഗപീഠം, അതായത് നാദിയയില് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ജന്മസ്ഥലം കണ്ടെത്തുന്നതിൽ അദ്ദേഹം നേതൃത്വം വഹിച്ചു. നിരവധി വൈഷ്ണവ ഭജനകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. 1936 ശ്രീ ഗൗരാംഗ ലീല സ്മരണ എന്ന പുസ്തകം കാനഡയിലേക്ക് അയച്ചു. ശ്രീല പ്രഭുപാദ വിഷ്ണുവിന്റെ ദ റേ ഓഫ് വിഷ്ണു, വിഷ്ണുവിന്റെ കിരണങ്ങൾ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ആണ് അദ്ദേഹത്തിന്റെ ദൗത്യത്തെ എല്ലാം സഹായിക്കുവാൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തിന്റെ മകനാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി. ഇത് പ്രഭുപാദരുടെ ഗുരു അല്ല, അതെ പ്രഭുജാതാണ്. അതെ. പ്രഭുപാദരുടെ ഗുരുവാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി. ഈ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പിതാവാണ് ഭക്തി വിനോദ് ദാസ്, ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പോൾ അദ്ദേഹത്തിന്റെ ദൗത്യത്തെ സഹായിക്കാൻ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതിയും ആ ദൗത്യത്തിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹമാണ് ഭക്തി വിനോദ് ഠാക്കൂർ ആണ് ശ്രീല പ്രഭുപാദരുടെ ആവിർഭാവം പ്രവചിച്ചത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് പ്രവചിച്ചിട്ടുണ്ടായിരുന്നു ശ്രീല പ്രഭുപാദരുടെ ആവിർഭാവം. ഒരു വ്യക്തിത്വം ഉടൻ തന്നെ പ്രത്യക്ഷപ്പെടും. അദ്ദേഹം ചൈതന്യ ഭഗവാന്റെ ഉപദേശങ്ങൾ പ്രചരിപ്പിക്കുവാൻ ലോകം മുഴുവൻ സഞ്ചരിക്കും. അപ്പോ ഇത് അദ്ദേഹം മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വേഗം ലോകമെമ്പാടും ഹരിനാമ ജപം വ്യാപിക്കും. അപ്പോൾ അതേപോലെ വെളുത്ത തൊലി, അതായത് ഫോറിനേഴ്സ് ഏറെ ഭാഗം വെളുത്ത തൊലിയുള്ളവരായിരിക്കും. അത്ര വെളുത്ത തൊലിയുള്ള വിദേശികൾ മായാപൂരിൽ വന്ന് ബംഗാളികളോടൊപ്പം ചേർന്ന് ജയ് സച്ചിദാനന്ദ ഗൗരഹരി എന്ന നാമം ജപിക്കും. അപ്പൊ നിങ്ങൾക്ക് മായാപൂരിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. മായാപൂർ, അതുമാതിരി വൃന്ദാവനത്തിലെല്ലാം ആ ശ്രീല പ്രഭുപാദരുടെ ഉപദേശം ആ ആ എല്ലാം ശിരസ വഹിച്ചിട്ട് അവരുടെ ഹരികൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ഫോളോവേഴ്സ് ആയിട്ട് അവിടുത്തെ അതായത് അവിടുത്തെ സെന്റേഴ്സിൽ നല്ല രീതിയിൽ അവര് ഒരു വൈഷ്ണവ ജീവിതം ജീവിച്ചിട്ട് അവര് എന്ത് ചെയ്തു? അവര് ഈ നാദിയ, അതുമാതിരി മായാപൂർ ധാം, അതുമാതിരി എവിടെ ഈ വൃന്ദാവൻ ധാം, ഇവിടെ എല്ലാം വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമുക്ക് അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരെ കാണാൻ വേണ്ടി സാധിക്കും. പല രാജ്യങ്ങളിലത്തെ, അതായത് ഫോറിനേഴ്സ് എന്ന് പറയുമ്പോൾ യൂറോപ്യൻസും അമേരിക്കൻസും മാത്രമല്ല, ആഫ്രിക്കൻസും, അങ്ങനെ പല പല രാജ്യത്തിലുള്ള ആൾക്കാരുകൾ
ഈ ഹരിനാമ ജപം ജപിച്ചിട്ട് നമ്മളുടെ അടുത്ത് കൂടെയൊക്കെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോ അതായത് ജയ് സച്ചിദാനന്ദ ഗൗരഹരി എന്ന നാമം ജപിച്ചിട്ട് അവരിങ്ങനെ പോയിക്കൊണ്ടേ ഇങ്ങനെ പോയിക്കൊണ്ടേ, അതായത് അവര് പരിക്രമണമൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞങ്ങള് പോയപ്പോ കണ്ടിരുന്നു പ്രഭുജി, ആ, കൊറേ അതെ. സംഘങ്ങളായിട്ട് വന്നിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ട് എന്തൊരു ഭംഗി അവര് കളിക്കണ പാടുന്നതും അതെ. കേൾക്കാൻ. ഉം. അപ്പോ ഇപ്പൊ ഈ അദ്ദേഹം, അതായത് ശ്രീല പ്രഭുപാദരുടെ ആ ഫോളോവേഴ്സ് ആണ് ഇപ്പോഴും ലോകമെമ്പാടും ഇപ്പോഴും എപ്പോഴും മിനിറ്റ് മിനിറ്റിൽ വെച്ച് ഈ ഹരിനാമം പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മിനിറ്റ് വെച്ച് പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പ്രചരിക്കാത്ത കോണുകളിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ആ ശ്രീ ശ്രീല ആ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ആ പ്രവചനം 100% സത്യസന്ധമായിട്ട് നമുക്കിപ്പോ അനുഭവപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നും വേഗത്തിലും ആ ഹരിയുടെ നാമം, ഭഗവാന്റെ നാമം പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടും. അത് നമുക്ക് പല വിധത്തിലും മീഡിയാസിൽ കൂടെ നമുക്ക് അനുഭവപ്പെടും. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഭഗവതി ദേവി, മകൻ ബിമൽ പ്രസാദ്. ബിമൽ പ്രസാദ് ആണ് പിന്നെ ദീക്ഷ കിട്ടിയിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ആയിട്ടുള്ളത്. ആ, പക്ഷെ ഈ ബിമൽ പ്രസാദ്, അതായത് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ അല്ലാതെയും അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള ആ വഴിയിൽ കൂടെ വേയിൽ കൂടെ വഴി കൂടെ നടന്നിട്ടുള്ളത് ആരാണ്? ബിമൽ പ്രസാദ്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറാണ്. 1914 അദ്ദേഹം ഗോലോക് ധാമിലേക്ക് തിരിച്ചുപോയി. അപ്പോ അദ്ദേഹം കമല മഞ്ജരി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഇതിൽ പറയുന്നത്, കമല മഞ്ജരി എന്നാണ്. അദ്ദേഹം ഒരു ഉത്തമമായിട്ടുള്ള വൈഷ്ണവനായിരുന്നു. ആ അദ്ദേഹം ഭഗവാന്റെ ലീലയിൽ കമലമഞ്ജരി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം മുഴുവനായിട്ടും ഭഗവാന് എന്താ സറണ്ടർ ആയിരുന്നു. അതായത് നവവിധ ഭക്തിയില് ഉള്ള മുഴുവൻ ഭക്തിയുത സേവനം ചെയ്തിട്ട് 100% ഭഗവാന് അർപ്പിച്ചിട്ട് ജീവിച്ചിരുന്ന ആ ആ ഠാക്കൂറാണ് ഭക്തി വിനോദ് ഠാക്കൂർ. ഫുൾ ഐ ആം മൈ ലോഡ്, ഐ ആം നൗ സറണ്ടേഡ് ടു യു. അത് അതുമാതിരി ഭഗവാന്റെ ഭഗവാൻ അങ്ങനെ മുഴുവനായിട്ടും നമ്മൾ സമർപ്പിക്കുമ്പോൾ മാത്രമാണ് ഭഗവാൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുള്ളൂ. അതായത് ഫുള്ളി നമ്മൾ മുഴുവൻ സമയവും നമ്മൾ ഫുള്ളി സറണ്ടേർഡ് ആവുന്ന സമയത്ത് എന്തുണ്ടാവും? നമ്മളെ ഭഗവാൻ പ്രൊട്ടക്ട് ചെയ്യുന്നു. എങ്ങനെയെന്നാൽ ഒരു ഉപമ പറയുമ്പോൾ, ഒരു ചെറിയ പൂച്ചക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിനൊന്നും അറിയില്ലായിരിക്കും. പക്ഷെ അതിന്റെ ആ തള്ളപ്പൂച്ച അങ്ങനെ പല സ്ഥലത്തേക്ക് ഇതിനെങ്ങനെ എടുത്തുകൊണ്ട് പോകും. പക്ഷെ ആ ചെറിയ പൂച്ചയ്ക്ക് ഒന്നിനെ കുറിച്ച് യാതൊന്നും അറിയില്ല. പക്ഷെ എങ്കിൽ പോലും അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുണ്ട്? ആ അതിന്റെ അമ്മയായിട്ടുള്ള ആ പൂച്ചയുണ്ട്. അത് പല സ്ഥലത്തേക്കും എടുത്തുകൊണ്ട് വെച്ചിട്ട് അങ്ങനെ പോകും. അപ്പൊ ഇതേ രീതിയിലായിരിക്കണം നമ്മള് ജീവിതത്തിന്റെ പലതരത്തിലുള്ള ആ സ്ഥലങ്ങളിൽ, അതായത് പല സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. എങ്കിൽ പോലും നമ്മൾ മുഴുവനായിട്ടും ഭഗവാനെ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് മുഴുവൻ സമർപ്പണ ഭാവത്തോടു കൂടി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഏറ്റെടുത്ത് നടത്തിക്കോളും എന്നാണ് പറയുന്നത്. അപ്പൊ ശരിയായിട്ടുള്ള സ്വധർമ്മത്തിനപ്പുറം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഡ്യൂട്ടീസ് എല്ലാം ഉണ്ട്. പക്ഷെ അതിനും അപ്പുറമാണ് പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത്. ആ പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? എന്താണ്? എന്താ പ്രഭുജി പോയത്? ഏ കേട്ടില്ല. എന്താ പറഞ്ഞത്? കേട്ടില്ല. നമ്മളെപ്പോഴും
നമുക്ക് എപ്പോഴും ഓരോ ഡ്യൂട്ടീസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിനെ ആ പറയുന്നതാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. ആ ആ പക്ഷെ അതിനുപരി പരധർമ്മം എന്ന് പറയുന്നത് ഒന്നുണ്ട്. അതെന്താണ്? മറ്റുള്ളവരെയൊക്കെ ഉള്ള സഹായങ്ങളിലെ അതല്ലേ പരധർമ്മം എന്ന് അതല്ല. പരധർമ്മം എന്ന് പറഞ്ഞാല് മുഴുവനായിട്ടും ഭഗവാനെ അർപ്പിച്ച് ജീവിക്കുക. അതാണ് ശരിയായിട്ടുള്ള കൃഷ്ണാബോധത്തോട് കൂടിയിട്ട് മുഴുവൻ സമയവും ആ, ഭഗവാൻ ഭഗവാനെ അർപ്പിച്ചിട്ട് ജീവിക്കുന്ന ഒരു ജീവിത രീതി. അതാണ് പരമമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ മനസ്സിലായി. അപ്പൊ അങ്ങനെ ജീവിച്ചിട്ടുള്ള ഒരു ആണ് ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹത്തിന്റെ ദിനചര്യ ഇങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹം വൈകിട്ട് 8 മണി തുടങ്ങി 10 മണി വരെ വീട്ടിൽ റെസ്റ്റ് ആയിരിക്കും. വീട്ടിൽ വന്നു അതുമാതിരി 10 മണി തുടങ്ങി 4 മണി വരെ അദ്ദേഹം ആ, പലതരത്തിലുള്ള ആർട്ടിക്കിൾസ് വൈഷ്ണവ കൃതികളെല്ലാം എഴുതുവാൻ വേണ്ടിയിട്ട് സമയം എടുക്കും. അതായത് 10 മണി തുടങ്ങി രാത്രി 10 മണി തുടങ്ങി വെളുപ്പിന് 4 മണി വരേക്കും. അതായത് 4 മണി തുടങ്ങി 4:30 വരേക്കും പിന്നെ റെസ്റ്റ് ആയിരിക്കും കുറച്ചു നേരം. 4:30 തുടങ്ങി 7 മണി വരേക്കും ജപ ജപിക്കും. അതുമാതിരി 7 മണി തുടങ്ങി 7:30 വരേക്കും പിന്നെയും അതായത് കുറച്ച് ആർട്ടിക്കിൾസ് അതുമാതിരി അവരുടെ ശിഷ്യന്മാർക്ക് വേണ്ടിയിട്ടുള്ള കത്തിട കറസ്പോണ്ടൻസ് ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. 7:30 മുതൽ രാവിലെ 7:30 മുതൽ 9:30 വരെ അദ്ദേഹം ശാസ്ത്രങ്ങളെല്ലാം സ്റ്റഡി ചെയ്യും. അതായത് ഭാഗവതം, ഗീത ഇതെല്ലാം ശാസ്ത്രങ്ങളെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എത്ര വലിയ ഉന്നതനായിട്ടുള്ള വൈഷ്ണവനാണെങ്കിൽ പോലും നിത്യേന എന്ത് ചെയ്യണം? എല്ലാവരും എന്ത് ചെയ്യണം? നിത്യവും നിത്യവും ശാസ്ത്രങ്ങൾ ഭാഗവതവും ശാസ്ത്രങ്ങളും അതെ. നമ്മളെല്ലാം അറിഞ്ഞിട്ടുള്ളതാണ്, നമുക്കെല്ലാം അറിവുണ്ട് എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കല് ചെയ്യുന്നത്. എന്താണ്? നിത്യവും നിത്യം ഭാഗവത സേവ. അന്ന് എപ്പോഴും നമ്മൾ എല്ലാ ദിവസവും ഭഗവത്ഗീത, ഭാഗവതം ഇതെല്ലാം നമ്മൾ പഠിക്കേണ്ടതാണ് എന്നാ പറയുന്നത്. അതൊരിക്കലും അവസാനിക്കുന്നില്ല. അതാണ് സ്റ്റഡി ശാസ്ത്ര എന്ന് പറയുന്നത്. അതിനുശേഷം കുളിച്ച് അദ്ദേഹം പ്രസാദമൊക്കെ കഴിച്ചിട്ട് പിന്നെ അദ്ദേഹം ത്തിന് ജോലി ഉണ്ടായിരുന്നു. അതായത് കോർട്ട് ഡ്യൂട്ടീസ്. അദ്ദേഹം മജിസ്ട്രേറ്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം കോർട്ടിലേക്ക് പോകും. അത് 10 മണി തുടങ്ങി വൈകിട്ട് ഓ, 1 മണി വരേക്ക്. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് കുളിച്ചിട്ട് പിന്നെ 2 മണി തുടങ്ങി 5 മണി വരെയുള്ള ആ കോർട്ട് ഡ്യൂട്ടീസിന്റെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കും. അതായത് കോർട്ട് സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കും 2 മണി തുടങ്ങി 5 മണി വരേക്കും. അത് കഴിഞ്ഞ് 5 മണി മുതൽ 7 മണി വരേക്കും എന്താ ശാസ്ത്രങ്ങളെല്ലാം പലതരത്തിലുള്ള ശാസ്ത്രങ്ങളെല്ലാം ആ, ബംഗാളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും. അതായത് പഴയ കാലത്ത് പുരാതനമായിട്ടുള്ള സംസ്കൃത വൈഷ്ണവ കൃതികളൊന്നും ബംഗാളിലേക്ക് അത്രയധികം, അതായത് സാധാരണ ജനങ്ങളിലേക്ക് അധികം ഒന്നും എത്തിപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം ഈ ഇത്തരത്തിലുള്ള വൈഷ്ണവന്മാരുടെ കരുണ കൊണ്ടാണ് ഈ സാധാരണ ജനങ്ങൾക്ക് കൂടിയിട്ടും ഈ വൈഷ്ണവ സിദ്ധാന്തങ്ങളും കൃതികളും എല്ലാം, അതായത് സാധാരണ ഭാഷയിലായിട്ടുള്ള ബംഗാളിയിലേക്കെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതിനുശേഷം അദ്ദേഹം കുളി കഴിഞ്ഞ് പ്രസാദം കഴിക്കും. അതിനുശേഷം 3 മണിക്കൂർ ആകെ അദ്ദേഹം ഉറങ്ങാറുള്ളൂ. പിന്നെ പിന്നെ 4 ജപവും പിന്നെ സ്റ്റഡി വർക്ക് ഇതൊക്കെയായിട്ട് ചെയ്യും. അപ്പൊ അതായത് 3 മണിക്കൂർ അദ്ദേഹം ആകെ ഉറങ്ങാറുള്ളൂ. 8-8.5 മണിക്കൂർ അദ്ദേഹം എഴുതാനിരിക്കും. 4.5 മണിക്കൂർ അദ്ദേഹം
ജപിക്കാനും ശാസ്ത്രങ്ങൾ വായിക്കുവാൻ വേണ്ടിയിട്ടും ചെയ്തുകൊണ്ടിരുന്നു. 6 മണിക്കൂർ അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോ ഒരു ഗൃഹസ്ഥനായിട്ട് പോലും ഒരു ഉത്തമമായിട്ടുള്ള ഒരു വൈഷ്ണവനായിട്ട് അദ്ദേഹം സാധാരണ ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ജീവിച്ച് കാണിച്ചു. അദ്ദേഹത്തിന് 10 ഭജനകൾ, ഇതെല്ലാം ബംഗാളീസിലുള്ളതാണ്. അപ്പോ അത് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോവാം. നമുക്കതൊന്നും അത്ര അറിവുണ്ടാവില്ല. അതെല്ലാം ബംഗാളിയിലാണുള്ളത്. അപ്പൊ അത് ജസ്റ്റ് പേരൊന്ന് മാത്രം പറഞ്ഞു പോവാം. 10 രാധ കുഞ്ച് ദാദാ ബാഹുലിയ तुम्हारे संसारे आसिया का बेहाबे बोलो गाय खोरो चंद अमर जीवन सादा जन्म सफला हरिहर कबे नारद मुनि बछया विना कबे श्री चैतन्य नादिया ഓർമ്മേ നിത്യാനന്ദ മഹാജൻ. അപ്പൊ ഇതെല്ലാം തന്നെ ഉന്നതനായിട്ടുള്ള വൈഷ്ണവരായിട്ടുള്ള ആ നിത്യാനന്ദ പ്രഭു, പിന്നെ അതുമാതിരി ആ, ഗൗരാംഗ ചൈതന്യ മഹാപ്രഭു ഇദ്ദേഹത്തെ കുറിച്ചിട്ടും അത് പോരാതെ നാരദനെ കുറിച്ചിട്ടും ഒക്കെയുള്ള കൃതികളായിരുന്നു, ഭജൻസകളായിരുന്നു ഇതെല്ലാം ഉണ്ടായിരുന്നത്. അപ്പോ ശരിയാവണ്ണം പൂർണ്ണ അർപ്പണബോധത്തോടു കൂടിയിട്ട് ഭഗവാനെ സമീപിക്കണം എന്നാണ് പറയുന്നത്. ഒരു ഉത്തമ വൈഷ്ണവൻ, പ്യുവർ വൈഷ്ണവ ആസ് ദ നമ്മളെല്ലാ വൈഷ്ണവന്മാരും എങ്ങനെ എന്ത് കരുതണം? എന്തായിരിക്കും നമ്മുടെ മനോഭാവം? ഒരു പ്രൊപ്പറേറ്റർ, കൃഷ്ണനാണ് സർവ്വതിന്റെയും ഉടമസ്ഥൻ, എല്ലാത്തിന്റെയും ഉടമസ്ഥൻ കൃഷ്ണനാണ്. കൃഷ്ണനിൽ നിന്ന് അന്യമായിട്ട് യാതൊന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു പ്യുവർ ആയിട്ടുള്ള, അതായത് ശുദ്ധനായിട്ടുള്ള ഒരു വൈഷ്ണവൻ അത്തരൊരു മനോഭാവമാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു മനോഭാവമാണ് ഒരു വൈഷ്ണവനിൽ ഉണ്ടാകേണ്ടത്. അതുമാതിരി എപ്പോഴും ലവ് ഓഫ് കൃഷ്ണ, മുഴുവൻ സമയവും ആ ഭഗവാനെ സ്നേഹത്തോടു കൂടിയിട്ട് ഉള്ള ആ അഫെക്ഷൻ, ഒരു ബന്ധം, ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം നമ്മളെപ്പോഴും നിലനിർത്തണം. ആൻഡ് ആ ഭഗവാന്റെ ദയക്ക് വേണ്ടിയിട്ട് ആയിരിക്കണം നമ്മളുടെ ജീവിതം. അടുത്തത് നോക്കാം. അടുത്തത് ജഗന്നാഥ് ദാസ് ബാബാജിയെ കുറിച്ചിട്ടാണ്. അത് നോക്കാം. ശ്രീല ജഗന്നാഥ് പ്രണേതി ഗൗരാവ് ഭാവ ഭൂമേസ്ത്വം നിർദ്ദിഷ്ട സജ്ജനപ്രിയ വൈഷ്ണവാസ സർവഭൗമ ശ്രീ ജഗന്നാഥായ തേ നമ. അതായത് സമസ്ത വൈഷ്ണവന്മാരാലും സമാദരിക്കപ്പെടുന്ന ശ്രീ ജഗന്നാഥ് ദാസ് ബാബാജിക്ക് ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. അദ്ദേഹമാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര സ്ഥാനം കണ്ടെത്തിയത്. അപ്പോൾ ഈ അദ്ദേഹമാണ്, അതായത് ശ്രീ ജഗന്നാഥ് ദാസ് ബാബാജി, അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ആര്? ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പോ അവരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ യോഗപീഠം, നാദിയയിലുള്ള ആ ജന്മസ്ഥലം കണ്ടിട്ടുള്ളത്, അദ്ദേഹം തിരിച്ചറിഞ്ഞത്. അതാണ് ഈ ലോകത്തിന് മുന്നിൽ ആ നാദിയയില് ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം തിരിച്ചറിഞ്ഞിട്ട് ഇപ്പോ അവിടേക്ക് ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ് ഇപ്പോഴും. അദ്ദേഹം 144 വർഷം ജീവിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഗുരു 144 വർഷം ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയധികം, ഈ കലിയുഗത്തിൽ വളരെയധികം അത്ഭുതമാണ്. ഇത്രയും വർഷങ്ങൾ, 144 വർഷം. അദ്ദേഹത്തിന്റെ ദീക്ഷാഗുരു എന്ന് പറയുന്നത് ശ്രീ മധുസൂദൻ ദാസ് ബാബാജി. വൃന്ദാവനത്തിലെ സൂര്യകുണ്ടത്തിൽ
വർഷങ്ങളോളം അദ്ദേഹം ഭജന നടത്തി ജീവിക്കുക എന്നതായിരുന്നു. അതായത് മുഴുവൻ സമയവും ആ ഭഗവാന്റെ ഭജന ഇതെല്ലാം ചെയ്തിട്ട് ജീവിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത രീതി. അതോടൊപ്പം തന്നെ നവദ്വീപ് ധാമിൽ 6 മാസം, വ്രജമണ്ഡലിൽ 6 മാസം ഒക്കെ ജീവിച്ചുകൊണ്ട് അവിടെ എല്ലാം അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു. ശ്രീ ജഗന്നാഥ് ദാസ് ബാബാജിയിൽ നിന്ന് ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനത്തെ കുറിച്ചിട്ടുള്ള വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഭക്തി വിനോദ് ഠാക്കൂറിന് ലഭിച്ചു. അപ്പൊ ജഗന്നാഥ് ദാസ് ബാബാജിയുടെ ശിഷ്യനായിരുന്നു ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പോൾ ശരിയായിട്ടുള്ള ആ ശുദ്ധമായിട്ടുള്ള ആ വൈഷ്ണവ തത്വങ്ങളെല്ലാം തന്നെ ആ ജഗന്നാഥ് ദാസ് ബാബാജിയിൽ നിന്നാണ് ഭക്തി വിനോദ് ഠാക്കൂറിന് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കാലത്ത് ഗൗര വ്രജ മണ്ഡലങ്ങളിലും പുരുഷോത്തമ ക്ഷേത്രത്തിലും പുരുഷോത്തമ ക്ഷേത്രം എന്ന് പറയുന്നത് ജഗന്നാഥ് പുരി, ഏറ്റവും പുരോഗമിച്ച രസിക വൈഷ്ണവനായിരുന്നു ജഗന്നാഥ് ബാബാജി. ആ കാലത്ത് അദ്ദേഹത്തിന് ജീവിച്ചിരുന്ന കാലത്ത് ഗൗരവ്രജ മണ്ഡലത്തില് ഗൗര മണ്ഡലം എന്ന് പറയുമ്പോൾ ബംഗാളില് മായാപ്പൂർ, അതുമാതിരി നവദ്വീപ് ധാം, ഇതാണ് ഗൗരമണ്ഡലം. നാദിയ ഇവിടെയല്ല. അതോടൊപ്പം തന്നെ വ്രജമണ്ഡലത്തിലും, അതായത് വൃന്ദാവനാണ് വ്രജമണ്ഡലം, അവിടെയും അതോടൊപ്പം പുരുഷോത്തമ ക്ഷേത്രം, അതായത് ഒറീസയിലെ ജഗന്നാഥ് പുരി, ഇവിടെയൊക്കെയാണ് ഉത്തമമായിട്ടുള്ള വൈഷ്ണവന്മാര് വളരെ അധികം ഉള്ളത്. അതായത് കൃഷ്ണന്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട ആ സ്ഥലങ്ങൾ, ആ ഗൗരാംഗനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഇവിടെയൊക്കെയാണ് വളരെയധികം വൈഷ്ണവന്മാര് ജീവിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ജഗന്നാഥ് പുരിയും വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള ഒരു വൈഷ്ണവ തീർത്ഥാടന കേന്ദ്രമായിരുന്നു. അപ്പൊ അവിടെയുള്ള വൈഷ്ണവന്മാരുടെ അടുത്ത് അതിൽ വളരെയധികം പ്രസിദ്ധനായിരുന്നു, രസിക വൈഷ്ണവനായിരുന്നു ശ്രീ ജഗന്നാഥ് ദാസ് ബാബാജി. പറയുന്ന ക്ലിയർ ആവുണ്ടോ? മനസ്സിലാവുന്നുണ്ട് പ്രഭുജി. മനസ്സിലാവുന്നുണ്ട് ബാബുജി. അപ്പോ ഗൗര വ്രജമണ്ഡലങ്ങളിലും ഒറീസയിലെ ജഗന്നാഥ് പുരിയിലും, ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഗൗഡദേശത്തിലും വൃന്ദാവനത്തിലും ആ ഭാഗങ്ങളിലാണ് ഏറ്റവും ഉന്നതരായിട്ടുള്ള വൈഷ്ണവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ആ വൈഷ്ണവർക്കിടയിലും ഏറ്റവും പ്രസിദ്ധനായിരുന്നു ശ്രീ ജഗന്നാഥ് ദാസ് ബാബാജി. ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹത്തിന് വൈഷ്ണവരുടെ പ്രധാനിയായിട്ടുള്ള സർവഭൗമ എന്ന പദവി നൽകി എന്ന് പറയുന്നു. നൂറ്റി 25 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം ഒരു അർദ്ധവൃത്താകൃതി പോലെ വളഞ്ഞതായിട്ട് കാണപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ ചിത്രം കാണുന്നുണ്ടോ? ക്ലിയർ ആവുണ്ടോ എല്ലാവർക്കും? കാണുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരം കുറച്ച് വൃത്താകൃതിയിൽ ഒന്ന് വളഞ്ഞ പോലെയാണ് അദ്ദേഹത്തിന്റെ ശരീരം. അന്ന് പറയുമ്പോ അത്രയും പ്രായമായി. 125 വയസ്സ് എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഊഹിക്കാൻ തന്നെ പറ്റൂല ഈ കാലത്ത്. അതെ. അദ്ദേഹത്തിന്റെ കൺപോളകൾ കനത്ത കണ്ണുകൾ പോലെ, അങ്ങനെ കൺപോളകളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടന്നു. എന്നാൽ അത്രയും പ്രായമായി. മാതിരി ഇരുവശത്തു നിന്നുകൊണ്ടും 2 ശിഷ്യന്മാർ തന്റെ തൂങ്ങിക്കിടന്ന കൺപോളകൾ ഉയർത്തി ഗിരി രാജഗോവർദ്ധന, അതായത് കൺപോളകൾ ഇങ്ങനെ ഇങ്ങനെ അടഞ്ഞു കിടക്കണം. അന്ന് അത്രയും പ്രായമായി. അപ്പൊ ഇങ്ങനെ എപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. അപ്പോ ഭഗവാന്റെ ഗിരിരാജ ഗോവർദ്ധനന്റെ അതായത് അവർക്ക് ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ വേണ്ടിയിട്ട് ശിഷ്യന്മാര് തുറന്നു കൊടുക്കുകയാണ് ചെയ്യാന്ന് പറയുന്നത്. അതുമാതിരി 142 വയസ്സുള്ളപ്പോൾ കാഴ്ചയോ നടക്കലോ ഉണ്ടായിരുന്നില്ല. അതായത് 125 വയസ്സായുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഈ പറഞ്ഞത്. 142 വയസ്സായപ്പോ പിന്നെ അദ്ദേഹത്തിന് കാഴ്ചയൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ നടക്കാനൊന്നും സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് വ്രജവാസി സേവകനായിട്ടുള്ള ഒരു ബിഹാരി എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ
അദ്ദേഹം ത്തിന്റെ തോളിൽ ചുമക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പോവാൻ വേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളില് ഈ വ്രജവാസി ആയിട്ടുള്ള ഒരു ബിഹാരി ആയിട്ടുള്ള ആ ആള് ആണ് ചുമന്നുകൊണ്ട് പോയിരുന്നത്. എന്നാൽ എങ്കിൽ പോലും ആ നാമകീർത്തനം, ആ ഭഗവാന്റെ ഹരിനാമ കീർത്തനം ഉണ്ടാകുമ്പോഴെല്ലാം തന്റെ ഒരു കൊട്ട പോലെ ഒരു കൊട്ട പോലെയുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് ആ കൊട്ടയിലാണ് ഇദ്ദേഹം ഇരിക്കുകയും ബിഹാരി തോളിൽ ചുമക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ കൊട്ടയിൽ നിന്ന് അപ്പൊ ആ ഭഗവാന്റെ ഹരിനാമ സങ്കീർത്തനം കേൾക്കുന്ന പടി അദ്ദേഹം ആ കൊട്ടയിൽ നിന്ന് എഴുന്നേറ്റ് 4 അടി ഉയരത്തിൽ ചാടുമായിരുന്നു. അത്ര അത്യധികം ആനന്ദത്തോടെ അദ്ദേഹം പാടാനും നൃത്തം ചെയ്യുവാനും തുടങ്ങി. അപ്പോൾ അത്രയും അധികം ആ ഒരു ഉത്സാഹം ആ ഈ 142 വയസ്സുള്ളപ്പോഴും അദ്ദേഹം ആ ഭഗവാന്റെ ഹരിനാമ സങ്കീർത്തനം കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം പാടാനും നൃത്തം ചെയ്യുവാനും തുടങ്ങി. അപ്പൊ അത്രയധികം ഉയർന്ന ഒരു വൈഷ്ണവനാണ് ജഗന്നാഥ് ദാസ് ബാബാജി. ശാരീരിക പരിമിതികൾക്കിടയിലും അദ്ദേഹം ഊർജ്ജസ്വലനായിട്ടുള്ള ഭജന നടത്തി. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിത രീതി എന്ന് പറയുന്നത് മുഴുവൻ സമയവും ആ ഭഗവാൻ ഹരിയുടെ നാമജപം, ഹരിനാമ സങ്കീർത്തനം, ഭജന ഇതായിരുന്നു ജഗന്നാഥ് ദാസ് ബാബാജിയുടെ ജീവിതം എന്ന് പറയുന്നത്. ജപത്തിലും കീർത്തനം ചെയ്യുമ്പോൾ അദ്ദേഹം ഉച്ചത്തിലാണ് ജപിച്ചുകൊണ്ടിരുന്നത്. ജപവും കീർത്തനവും അദ്ദേഹം വളരെയധികം ഉച്ചത്തിൽ ജപിക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. കീർത്തന സമയത്ത് അദ്ദേഹം പാടുമായിരുന്നു, നിതേക്ക് നാമ എനിച്ചിരേക്ക് നാമ എനിച്ചിരേക്ക് ദീതേച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബംഗാളിയാണ്. ഓം ഭഗവാൻ നിത്യാനന്ദ, എന്തൊരു അത്ഭുതകരമായിട്ടുള്ള നാമമാണ് നീ കൊണ്ടുവന്നത്, എന്തൊരു അത്ഭുത നാമമാണ് നീ നൽകിയത്. അതായത് ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് വളരെയധികം എന്താണ്, വളരെ അത്ഭുതമായിട്ടുള്ള. അതെ, അതെ. ഏത് ഇതിലുണ്ടോ? വൈഷ്ണവ ഗീതത്തില് ഉണ്ടോ? ഞാൻ നോക്കിയിട്ടില്ല. അത് മറ്റു വേറെ 2 ബുക്ക് ഉണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ കാണുമായിരിക്കും. ചിലപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഉണ്ടാവുമായിരിക്കും. രാത്രി മുഴുവൻ ജപിച്ച ശേഷം പിറ്റേന്ന് രാവിലെ അദ്ദേഹം ദേവതകൾക്ക് 1108 ദണ്ഡ പ്രണാമങ്ങൾ അർപ്പിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ രാത്രി അദ്ദേഹത്തിന് ഉറക്കം തന്നെ ഇല്ല. രാത്രി മുഴുവൻ അദ്ദേഹം ആ ഹരിനാമ ജപം തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ സമയവും. അതിനുശേഷം ജപത്തിന് ശേഷം 1108 ദണ്ഡ പ്രണാമം. അതൊന്ന് ആലോചിച്ച് നോക്കൂ. 1108 ദണ്ഡപ്രണാമങ്ങൾ അർപ്പിക്കും ഒരു ദിവസം. രാത്രി മുഴുവൻ അദ്ദേഹം ഭഗവത് നാമം ജപിച്ചുകൊണ്ടേയിരിക്കും. വൈഷ്ണവരെ സേവിക്കാൻ അദ്ദേഹം എപ്പോഴും ഉത്സാഹഭരിതരായിരുന്നു. കർശനമായിട്ടുള്ള ഭക്ഷണക്രമവും വാർഷിക ചാതുർമാസ്യവും പിന്തുടർന്ന് അദ്ദേഹം ഒരു സന്യാസിയായിട്ട് ജീവിച്ചു. അദ്ദേഹം ഒരു സന്യാസി, മുഴുവൻ സമയം ഒരു സന്യാസിയായിട്ട് തന്നെയാണ് ജീവിച്ചിരുന്നത്. കർശനമായിട്ടുള്ള ആ ഭക്ഷണക്രമം അദ്ദേഹം സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ ആ വാർഷികമായിട്ടുള്ള ചാതുർമാസ്യ വ്രതം അദ്ദേഹം സ്ട്രിക്റ്റ് ആയിട്ട് പിന്തുടർന്നിരുന്നു. അദ്ദേഹം ശരിയായ വണ്ണം ഒരു സന്യാസിയായിട്ട് തന്നെ ജീവിച്ചു. ഒരു 1-ാം മാസം വൈകുന്നേരം ഒരു മാസം വാഴപ്പഴം മാത്രം കഴിച്ചു. 2-ാമത്തെ മാസം പേരയ്ക്ക മാത്രം, 3-ാമത്തെ മാസം മോര് മാത്രം, 4-ാമത്തെ മാസം ഉപ്പ് ചേർക്കാത്ത വേവിച്ച പഴം മാത്രം. അങ്ങനെയൊക്കെ വളരെ കുറച്ച് മാത്രം, വളരെ നിഷ്ഠയോട് കൂടിയിട്ട് അദ്ദേഹം ജീവിച്ച് തീർത്തു. അപ്പോൾ തന്റെ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കുന്നതിനായി ടാഗോർ ഭക്തി വിനോദ ജഗന്നാഥ് ബാബാജിയോട് ഭഗവാൻ ചൈതന്യന്റെ അവതാര സ്ഥലം കാണുവാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചു. അപ്പൊ ഇവര് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട്, അന്ന് ആദിയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ജന്മസ്ഥലം എന്നുള്ളത് അറിയാം. പക്ഷെ അത് ഏത് സ്ഥലത്താണെന്നുള്ളത് അറിയില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? ശിഷ്യനായിട്ടുള്ള ഭക്തി വിനോദ ഠാക്കൂർ അദ്ദേഹം ആ, ആ, ഗുരുവിനോടൊപ്പം ചെല്ലുവാൻ ജഗന്നാഥ് ദാസ് ബാബാജിയോട് കൂടിയിട്ടും ആ നാദിയയിലുള്ള ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ജന്മസ്ഥലം ആ സ്ഥലം പ്രോപ്പർ ആ ജന്മസ്ഥലം കാണുവാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിച്ചു. ഗൗരാംഗ പ്രേമത്താൽ ലഹരി പിടിച്ച ജഗന്നാഥ് ദാസ് ബാബാജി വായുവിൽ ഉയർന്നു നിന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ യോഗാപീഠം കണ്ടെത്തിയപ്പോൾ ജപിക്കാനും നൃത്തം ചെയ്യുവാനും തുടങ്ങി. അപ്പോൾ ശരിയായിട്ടുള്ള ആ ഭഗവാന്റെ ജന്മസ്ഥലം എത്തിയപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ വളരെയധികം ആ ഭാവാവേശം, ആ ഭക്തിയുടെ ഭാവാവേശമാണ് ആ നൃത്തം ചെയ്യുവാനും ഭഗവാന്റെ യോഗപീഠം കണ്ടപ്പോൾ ശരിയാ ജപിക്കുവാനും നൃത്തം ചെയ്യുവാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്നാണ് പറയുന്നത്. ജഗന്നാഥ് ദാസ് ബാബാജിക്ക് ധാരാളം ശിഷ്യന്മാർ ഇതോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ലഭിച്ചിരിക്കുന്ന ആ പ്രോപ്പറായിട്ടുള്ള ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ജന്മസ്ഥലം കണ്ടുപിടിച്ചത് ആരൊക്കെയാണ്? ആരാണ്? ആരാണ്? ജഗന്നാഥ് ദാസ് ബാബാജിയും പിന്നെ ഭക്തി വിനോദ ഠാക്കൂർ. ഇവരാണ് ആ ശരിയായിട്ടുള്ള ആ ജന്മസ്ഥലം കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളാണ് പറയുന്നത്. അപ്പോ സ്ത്രീകളോടാണെങ്കിലും പുരുഷന്മാരോടാണെങ്കിലും അവരുടെ ആ ഗാർഹ്യസ്ഥത്തിൽ നിന്ന്, അതായത് ഒരു സ്ത്രീക്ക് ആണെങ്കിൽ, അപ്പൊ അതായത് വിവാഹം കഴിഞ്ഞിട്ട് ഒരു പുരുഷനാണെങ്കിൽ കൂടെ ഒരു സ്ത്രീ ഉണ്ടാവും, സ്ത്രീയാൻ പുരുഷൻ. ഇതിനോടുപരി മറ്റു സ്ത്രീകളുമായിട്ട് സഹവസിക്കുന്ന പുരുഷന്മാർ അല്ലെങ്കിൽ അതുമാതിരി മറ്റ് നേരെ തിരിച്ചും അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ക്ലിയർ ആയോ പറഞ്ഞത്? ഹരേ കൃഷ്ണ പ്രഭുജി, മനസ്സിലായി. അവിഹിത ബന്ധം ഇല്ലാതെ അതെ അതാണ്. അതെ, അതാണ് ഇപ്പൊ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ശരിയാവണ്ണമുള്ള ഗാർഹ്യസ്ഥ ധർമ്മം മാത്രം അനുഷ്ഠിച്ച് ജീവിക്കണം എന്നാണ് പറയുന്നത്. അതല്ലാതെയുള്ള ബന്ധങ്ങളോ മറ്റ് രീതികളോ ഒന്നും തന്നെ എല്ലാം ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ജീവിതത്തിന്റെ പരമോന്നത ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ നിങ്ങൾ പതിവായി ഹരിനാമം ചൊല്ലണം. അതിൽ സ്ഥിരത വളരെ പ്രധാനമാണ്. ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കണം അത് നിലനിർത്തേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ നമ്മൾ ഹരിയുടെ നാമം, ഭഗവാന്റെ നാമം ചൊല്ലുന്നതിൽ വളരെയധികം നിഷ്കർഷ പാലിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ നിർദ്ദേശം. അതിൽ തന്നെ സ്ഥിരത വളരെ പ്രധാനമാണ്. ഇപ്പൊ നമ്മള് ഒരാള് ഒരു ദിവസം ഒരു മാല ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി, പിന്നെ അടുത്ത ദിവസം 2 ചൊല്ലി, അങ്ങനെ 4-5 തവണയൊക്കെ ചൊല്ലി ആ സ്ഥിരത നേടി എങ്കിൽ പോലും പിന്നെ അത് കുറഞ്ഞ് അതല്ലാതെ 1-2 ഒക്കെ ആയിട്ട് മാറ്റരുത്. ഒരു സ്ഥിരത എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് എന്നാണ് പറയുന്നത്. 5 മാല ജപിക്കുന്ന ആള് 5 തന്നെ ചെല്ലണം. അത് കൂട്ടിക്കൊണ്ട് വരാനാണ് ശ്രമിക്കേണ്ടത്, മറിച്ച് അത് കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ് പറയുന്നത്. കൃഷ്ണൻ ദ്വാപരയുഗത്തിന്റെ അവതാരമാണ്. ഗൗരൻ കലിയുഗത്തിന്റെ അവതാരമാണ്. അതായത് ഭഗവാൻ കൃഷ്ണൻ ദ്വാപരയുഗത്തിന്റെ ഭഗവാനാണ്. ആ ദ്വാപരയുഗത്തിൽ ഭഗവാന്റെ അവതാരമാണ്. ആ ഭഗവാനാണ് ദ്വാപരയുഗത്തിന്റെ ആ ആ, ഭഗവാനാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആ കലിയുഗത്തിൽ ആ ഭഗവാന്റെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു രാജ്യത്ത് നാം ഭരിക്കുന്ന രാജാവിനെ സ്തുതിക്കുന്നത് പോലെ നാം ജീവിക്കുന്ന ആ അവതാരത്തിന് നാമവും മഹത്വവും പാടണം. അപ്പൊ നമ്മള് ഇപ്പോ ഈ ഒരു രാജ്യം ഭരിക്കുന്ന രാജാവിനെ ആ കാലത്ത് ജനങ്ങൾ സ്തുതിച്ചിരുന്നു. അതേപോലെ തന്നെ ഈ കലിയുഗത്ത് നമ്മൾ എല്ലാവരും ജനിച്ചിരിക്കുന്നു. ആ സമയത്തുള്ള ആ ഭഗവാൻ ആരാണ്?
ഈ കലി ചൈതന്യ മഹാപ്രഭു ഈ ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിന്റെ ഭഗവാൻ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഉള്ള ആ ഭഗവാനാണ്. അപ്പോൾ അദ്ദേഹത്തെ സ്തുതിക്കണം എന്നാണ് പറയുന്നത്. നാം ജീവിക്കുന്ന അവതാരത്തിന്റെ നാമവും മഹത്വവും പാടണം. അപ്പോൾ ഈ ഒരു യുഗത്തിന്റെ ഭഗവാനാണ് ആര്? ചൈതന്യ ചൈതന്യ മഹാപ്രഭു. മഹാ അപ്പോൾ ആ അവതാരത്തിന്റെ നാമവും മഹത്വവും വളരെ ഉയർന്നതാണ്, പ്രാധാന്യമുള്ളതാണ്. അത് നമ്മൾ പാടണം. ജയ് സച്ചിനന്ദന ഗൗരഹരി, ജയ് സച്ചിനന്ദന ഗൗരഹരി. അപ്പൊ അതാണ് അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. കൃഷ്ണനേക്കാൾ കരുണാമയനും ദയാലുവുമായിട്ടുള്ള ആ ഗൗരനെ ഒരിക്കലും മറക്കരുത്. അതായത് കൃഷ്ണൻ തന്നെ വളരെയധികം കരുണാമയനാണ്, ദയാലുവാണ്. പക്ഷെ അതിനേക്കാളും എല്ലാം വളരെയധികം കരുണാമയനാണ് ഈ കലിയുഗത്തിൽ ഭഗവാൻ കൃഷ്ണൻ തന്നെ ആ ഭഗവാൻ തന്നെയായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു എന്നുള്ളത് നമ്മൾ ഒരിക്കലും മറക്കരുത്. അപ്പോ ആ ഭഗവാൻ കൃഷ്ണനേക്കാളും ദയാലുവാണ് ചൈതന്യ മഹാപ്രഭു. നീതി നടപ്പാക്കുന്നതിൽ കുറ്റകൃത്യങ്ങൾ കണക്കിലെടുക്കുന്നത് നീതിമാനായിട്ടുള്ള ഒരു ഭരണാധികാരിയെ പോലെയാണ് കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ അദ്ദേഹം ദ്വാപരയുഗത്തില് എന്തായിരുന്നു? ഒരു മഹാരാജാവായിരുന്നു. അദ്ദേഹം നീതിമാനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. അതുപോലെ ഒരു നീതിമാനായിട്ടുള്ള ഒരു ഭരണാധികാരിയെ പോലെയാണ് അദ്ദേഹം ജനങ്ങളുടെ കുറ്റകൃത്യങ്ങളെല്ലാം നോക്കി കണ്ടിരുന്നത്. പക്ഷേ ഗൗരൻ, അതായത് ചൈതന്യ മഹാപ്രഭു, നിങ്ങളുടെ കുറ്റകൃത്യങ്ങളൊന്നും കണക്കിലെടുക്കുന്നില്ല. അതേ സമയത്ത് കൃഷ്ണന് നീതിയുടെ വിതരണത്തിൽ കൂടുതൽ താല്പര്യമുണ്ട്. അപ്പോൾ ആ സമയത്തെ ഉദ്ദേശം ആ രീതിയിലായിരുന്നു. അതായത് കൃഷ്ണന് നീതിയുടെ വിതരണത്തിൽ വളരെയധികം താല്പര്യമുണ്ട്. പക്ഷേ എങ്കിൽ പോലും ചൈതന്യ മഹാപ്രഭുവിന് കരുണയുടെ വിതരണത്തിലാണ് കൂടുതൽ താല്പര്യം. ഈ വീക്ഷണകോണിൽ നിന്ന് ഗൗരകീർത്തനം കൃഷ്ണ കീർത്തനത്തെക്കാൾ ഉപയോഗപ്രദമാണ്. അതായത് കരുണയുടെ ഒത്തിമത് ഭാവമാണ് ചൈതന്യ മഹാപ്രഭു. അതുകൊണ്ട് തന്നെ വളരെയധികം കരുണ അത് നമ്മൾ ജപിക്കുന്നതിലും മറ്റ് അപരാധങ്ങൾ ചെയ്യുമ്പോഴും ആ കരുണയുടെ വിതരണം വളരെയധികം കൂടുതലാണ് ആർക്ക്? ചൈതന്യ മഹാപ്രഭുവിന് എന്ന് പറയുന്നു. അതായത് നമ്മൾ ഈ ജപിക്കില്ലേ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട്. അപ്പോൾ ജപിക്കുന്നതില് പലതരത്തിലുള്ള അപരാധങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ അതിൽ തന്നെ പ്രധാനപ്പെട്ട അപരാധമാണ് എന്ത് സാധാരണ ഉണ്ടാകാറുള്ളത്? എന്താണ്? അവരാ പാപം ചെയ്യുന്നതാണോ? ഹരേ കൃഷ്ണ. പത്ത് അപരാധങ്ങളുണ്ട്. അപ്പൊ അതിൽ തന്നെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ നമ്മളുടെ മനസ്സ് പല വിധത്തിലുള്ള വിഷയങ്ങളിലേക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്, അല്ലേ? പറയൂ. നാമ അതെ അതെ, നാമാപരാധങ്ങൾ. അപ്പൊ ആ അപരാധങ്ങൾ, പല വിധത്തിലുള്ള അപരാധങ്ങൾ തന്നെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഭഗവാനിലേക്ക് കോൺസെൻട്രേഷൻ ഇല്ലാതെ, ഭഗവാനിലേക്ക് എത്താതെ പലവിധ ഭൗതിക ചിന്തകൾ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചിലപ്പോൾ ജപിക്കുന്നത്. എങ്കിൽ പോലും ആ 108 തവണ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചതിന് ശേഷം പിന്നെ എന്ത് നമ്മൾ ചെല്ലുന്നുണ്ട്? ജയ് ശ്രീകൃഷ്ണ ചൈതന്യ ആ പ്രഭു ആ നിത്യാനന്ദ ശ്രീ അദ്വൈത ശ്രീ ഗദാധര അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അപ്പൊ ഇത് ജപിച്ച് വരുമ്പോൾ എന്തുണ്ടാവും? എന്താണ് സംഭവിക്കുക? അപരാധങ്ങൾ ഒക്കെ മാറ്റി തരണം. ആ അപരാധങ്ങളെല്ലാം മാറ്റിത്തരും. മാറ്റിത്തരുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവരെയും കൂടിയിട്ട് സ്മരിച്ചിട്ട് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. അപ്പോ ഇവരെല്ലാവരും തന്നെ, അതായത് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, അദ്വൈത പ്രഭു, ഗദാധര ശ്രീവാസ ഗദാധര പണ്ഡിറ്റ്, ഇവരെല്ലാവരും ആ ഭക്തന്റെ ആ, ഭക്തനോടുള്ള കരുണയാൽ, അവരുടെ ആ ഭക്തന്റെ ആ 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 ഭക്തനോടുള്ള കരുണയാൽ, അവരുടെ ആ
എന്താ അപരാധങ്ങളെല്ലാം മാറ്റിയിട്ട് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുവാൻ വേണ്ടിയിട്ട് യോഗ്യത ഉള്ളവനാക്കിയിട്ട് തീർക്കുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ശരിയായിട്ടുള്ള ആ മന്ത്രം, ആ അതായത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ അത് തന്നിട്ടുള്ളത് ആരാണ്? ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു. മഹാപ്രഭുവാണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് തന്നിട്ടുള്ളത്, എല്ലാവർക്കും ജപിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോ ആ ജപിക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ അവരെയും കൂടിയിട്ട് സ്മരിച്ചിട്ട് വേണം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ. എങ്കിൽ മാത്രമേ ആ മന്ത്രം ഫലവത്താവുള്ളൂ. അതിപ്പോ ഏതൊരു മന്ത്രം ജപിക്കുകയാണെങ്കിലും ആ ആ ജപം കണ്ടുപിടിച്ചിട്ടുള്ള ആ മഹർഷിയോ ആരായാലും അവരെയും കൂടി സ്മരിച്ചിട്ടാണ് നമ്മൾ സാധാരണ മന്ത്രം ചെല്ലാറുള്ളത്. അതേപോലെ തന്നെയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന മുമ്പായിട്ട് ഈ പഞ്ചതത്വ മന്ത്രം കൂടിയിട്ട് നമ്മൾ ജപിക്കുന്നത്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയോ? ക്ലിയർ ആയി പത്നി. ക്ലിയർ ആയി. അതിനുശേഷം വൃന്ദാവനത്തിലുള്ള വൃന്ദാവനയിലെ ഗോപാൽ ഭാഗിലുള്ള സോനാർ ഗൗരാംഗ ക്ഷേത്രത്തിൽ ശ്രീ ജഗന്നാഥ് ദാസ് ബാബാജി അദ്ദേഹം ആരാധിച്ചിരുന്ന സൂര്യകുണ്ടില് ആരാധിച്ചിരുന്ന ഗൗരനിതായ് ദേവതകളെല്ലാം ഉണ്ട്. അതായത് വൃന്ദാവനത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ആരാധിച്ചിരുന്ന ആ നിതായ് ദേവതകളെല്ലാം ഉള്ളത്. മനസ്സിലായില്ല? ഇപ്പൊ വൃന്ദാവനത്തില് അദ്ദേഹം ആരാധിച്ചിരുന്ന ആ ഗൗരനിതായുടെ വിഗ്രഹമാണ് ഇപ്പൊ ഇതിൽ കാണുന്നത്. അത് വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാല് കാണാൻ പറ്റും. വൃന്ദാവനയിലെ ഗോപാൽ ബാഗിലുള്ള സോനാർ ഗൗരാംഗ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ആരാധിച്ചിരുന്ന ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ വിഗ്രഹങ്ങളെല്ലാം ഇപ്പോഴും ഉള്ളത്. ആ കൃഷ്ണലീലയിൽ അദ്ദേഹം രസികമഞ്ജരി എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഭഗവാൻ കൃഷ്ണൻ ഈ വൃന്ദാവനത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം കൂടെ രസികമഞ്ജരിയായിട്ട് ഭഗവാനെ സേവിക്കുവാൻ വേണ്ടിയിട്ട് വന്നിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ സമാധി ഭജന കുടീർ ചിത്രങ്ങളാണ് ഈ ഭാഗത്ത് കാണുന്നത്, റൈറ്റ് സൈഡിൽ കാണുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.